16 സംവത്സരങ്ങൾ മാത്രം ആയുസ് കൽപ്പിക്കപ്പെട്ട മാർക്കണ്ഡേയൻ ചിരഞ്ജീവിയായി പരിണമിച്ച കഥ. സംഹാരനാഥനായ മഹാദേവന്റെ ഭക്തവാത്സല്യത്തിന്റെ കഥ. പുത്രന്മാർ ഇരുവരുടെയും മനോഹിതം നാം അറിയുന്നു. ആസന്ന മൃത്യുവായ ബാലികയെ മണികണ്ഠകുമാരൻ അനുഗമിക്കരുതെന്ന നമ്മുടെ ശാസനം അനുചിതമെന്ന് പുത്രന്മാർ വിശ്വസിക്കുന്നു. താപസശ്രേഷ്ഠനായ മൃഗുണ്ടുവിനും പത്നി മധ്രുവതിക്കും അവിടുത്തെ കൃപയാൽ ലഭിച്ച പുത്രന് പിറവിയിൽ നിശ്ചയിക്കപ്പെട്ട ആയുസ് കേവലം 16 സംവത്സരങ്ങൾ. പക്ഷേ മാർക്കണ്ഡേയൻ ഇന്നും ചിരഞ്ജീവിയായി വാഴുന്നു. മകനെ രക്ഷിക്കാൻ യമധർമ്മനെ വധിക്കാൻ പോലും അവിടുന്ന് അശേഷം മടി കാണിച്ചില്ല. നമ്മുടെ ഭക്തയായ ബാലികയ്ക്ക് വിധാതാവ് നിശ്ചയിച്ച ആയുസ് ഇനിയും ശേഷിക്കുന്നു അനേകം സംവത്സരങ്ങളോളം. എന്നിട്ടും മൃത്യുദേവത ആ പ്രാണൻ അപഹരിക്കാൻ വ്യഗ്രത കൊള്ളുന്നു. നാഗശാപം ബാലിക അതനുഭവിക്കുക തന്നെ വേണം. പിതാവേ, ഇത് കലിയുഗമാണ്. മണികണ്ഠകുമാരൻ കലിയുഗനാഥനാണ്. കലിയുഗത്തിൽ കേവലം ജപവും ധ്യാനവും പ്രാർത്ഥനയും മതി ദൈവാനുഗ്രഹം ലഭിക്കാൻ. കലിയുഗവർദ്ധനായ ശ്രീഭൂതനാഥനിൽ സർവം അർപ്പിച്ചവളും നാഗശാപം അനുഭവിക്കണമെന്നാണോ? അന്നപാനാദികൾ ഉപേക്ഷിച്ച് കഴിയുന്ന മാതൃസ്വരൂപയുടെ പൈതാഹങ്ങൾ ശമിപ്പിക്കുന്നതിൽ നിന്ന് നാം മണികണ്ഠകുമാരനെ വിലക്കിയിട്ടില്ല. അന്നപാനാദികൾ ഉപേക്ഷിച്ചു കഴിയുന്ന മാതൃസ്വരൂപയുടെ പൈതാഹങ്ങൾ ശമിപ്പിക്കണമെന്നാണ് പിതാവിന്റെ അരുളപ്പാട്. ബാലികയെ അനുഗമിക്കാനുള്ള അനുവാദമാണ്. കുമാരൻ ജയിച്ചിരിക്കുന്നു. ഒരു നിമിഷം ധ്യാനനിരതനാകുക. പൈതാഹങ്ങളുമായി കഴിയുന്ന മാതൃസ്വരൂപയെ കുമാരന് മനോമുഖരത്തിൽ ദർശിക്കാൻ കഴിയും.